എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വ്യൂ പോയിന്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാക്കത്തൊള്ളായിരം കാക്കകളുണ്ടെങ്കിലും സ്വാഭാവികമായി മരിക്കുന്ന ഒരു കാക്കയെ പോലും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇലക്ട്രിക് ഷോക്കേറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസ്വാഭാവിക രീതിയിലോ ചത്തു വീഴുന്ന കാക്കകളെയോ നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. കാക്ക അതാ ഞാനും ആലോചിക്കുന്നു. ഈ നാട്ടിൽ കാക്കത്തൊള്ളായിരം കാക്കയുണ്ടായിട്ടും ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്ക് അടിച്ച് ചാവുന്ന കാക്കയല്ലാതെ വയസ്സായി ചാവുന്ന കാക്കയൊക്കെ എവിടെ പോയാ ചാവുന്നത്? അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാ വർഷവും കാക്കകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ഏകദേശം 28 മില്യൺ കാക്കകൾ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാക്കകളുടെ ജീവിത കാലയളവ് എന്ന് പറയുന്നത് 13 വർഷമാണ്. ഈ കാലയളവ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവ മരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ പിന്നെ ഈ കാക്കകളെല്ലാം എവിടെ പോകുന്നു എന്നത് വളരെ വലിയൊരു സംശയമാണ്. സാധാരണയായി ഷോക്കേറ്റോ മറ്റ് അസ്വാഭാവിക രീതിയിലോ മരിച്ചു വീഴുന്ന കാക്കകൾക്ക് ചുറ്റും മറ്റ് കാക്കകൾ വട്ടം കൂടി പറക്കുകയും ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. ഇതിൻ്റെ പിറകിൽ വളരെ വലിയൊരു കാരണമുണ്ട്. കൂട്ടത്തിലുള്ള ഒരു കാക്ക അസാധാരണമായ രീതിയിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് അവരുടെ ജീവന് ഭീഷണിയാവുന്ന എന്തോ ഒരു കാരണമുണ്ടെന്ന് കാക്കകൾ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഈ വട്ടമിട്ട് പറക്കൽ. മാത്രവുമല്ല, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇനി ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു അലർട്ട് കൂടിയാണിത്. യഥാർത്ഥത്തിൽ കാക്കകൾ മാത്രമല്ല മറ്റനവധി പക്ഷികളും നമുക്ക് ചുറ്റും ദിവസവും ചത്തു വീഴാറുണ്ട്. പക്ഷേ വളരെ അപൂർവമായിട്ടായിരിക്കും അവയുടെ ശവശരീരം നമ്മൾ കാണുന്നത് എന്നതാണ് വാസ്തവം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചുറ്റും വളരെ സജീവമായി പറന്നു നടക്കുകയും ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ജീവികളാണ് പക്ഷികൾ. പക്ഷേ മറ്റ് ജീവികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മരിച്ചു കഴിയുമ്പോൾ അവയെ കാണാത്തത് വളരെ വലിയൊരു വിചിത്രമായി തോന്നിയേക്കാം. ഒരു പക്ഷികളും പറന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ മരിച്ചു വീഴാറില്ല. പറന്നുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷി പെട്ടെന്ന് ചത്തു വീഴുന്നത് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരണത്തോടെടുക്കുന്ന പക്ഷികൾ പറക്കുവാനുള്ള ശരീരബലം കുറഞ്ഞു വരുമ്പോൾ അവറ്റകൾ പൊത്തുകളിലോ കൂടുകളിലോ ഒളിച്ചിരിക്കുകയും അവിടെ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. പിന്നീട് അവ അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംശയമായിരിക്കും, പക്ഷികളായാലും അവയുടെ ബോഡി ഡീകമ്പോസ്റ്റ് ആകുമ്പോൾ സ്മെല്ല് വരാൻ സാധ്യതയില്ലേ എന്നുള്ളത്. അതിൻ്റെ ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷികളുടെ ശരീരം വളരെ ചെറുതും അതുപോലെ തന്നെ ഭാരം കുറഞ്ഞതുമായതുകൊണ്ട് മറ്റു ജീവികളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് ഡീകമ്പോസ്റ്റ് ആകുന്നു. മാത്രവുമല്ല, മരപ്പത്തുകളിലോ കൂടുകളിലോ ആയതുകൊണ്ട് തന്നെ ഡീകമ്പോസ്റ്റ് ആവുന്ന സ്മെല്ല് ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും നമ്മളിലേക്ക് എത്തിപ്പെടാതെ പോകുന്നു. ഇനി മറ്റൊരു പോസിബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഫുഡ് ചെയിൻ അല്ലെങ്കിൽ ആഹാര ശൃംഖലയാണ്. പക്ഷികളെ ആഹാരമാക്കി ജീവിക്കുന്ന ഒട്ടനവധി ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. വാർദ്ധക്യത്തിൽ പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന പക്ഷികളെ വളരെ നിഷ്പ്രയാസം മറ്റ് ജീവികൾക്ക് പിടിച്ച് ഭക്ഷിക്കുവാൻ സാധിക്കുന്നു. മാത്രവുമല്ല, പക്ഷികളെ ഭക്ഷണമാക്കുന്ന ജീവികൾ അവയുടെ ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ മറ്റു ജീവികൾക്ക് കൂടി പങ്കിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒളിച്ചിരുന്നാവും അവയെ ഭക്ഷിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോവുകയും പക്ഷികളുടെ തിരോധാനം വളരെ വിചിത്രമായി തോന്നുകയും ചെയ്യുന്നു. അപ്പോൾ വയസ്സായി മരിക്കുന്ന പക്ഷികളെല്ലാം എങ്ങോട്ട് പോകുന്നു എന്നുള്ള സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സംശയങ്ങളും വളരെ വലിയ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ ചാനലിലൂടെ നൽകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല, നമ്മളുടെ ചാനൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസോട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.